അനക്ക് വണ്ടി ഓടിക്കാൻ അറിയോടോ? ചെറുപ്പം മുതൽ BMW ബെൻസൊക്കെ ഓടിക്കാൻ എന്നോടാ ഈ വണ്ടി ഓടിക്കാൻ അറിയുള്ളൂ. ഇതൊക്കെ ഞാൻ എന്റെ 1.5 വയസ്സിൽ പാപ്പാന്റെ മടി കുത്തിന്ന് ഓടിക്കും. കാറ്. ഹലോ ഹലോ ഹലോ. ഫ്ലൈറ്റ് യാത്രയൊക്കെ സുഖമായിരുന്നോ? ഫ്ലൈറ്റിൽ വന്നവർക്ക് സുഖമായിരുന്നു. നമ്മള് തമ്മിൽ ദുബായിൽ വെച്ച് കണ്ടുമുട്ടിയ വിവരമൊന്നും ഞാൻ അമ്മയോട് പറഞ്ഞിട്ടില്ല. ദുബായിലോ? എപ്പോ? ദേവക്കാട്ടിൽ നിന്ന് ബന്ധുത ചേരാനുള്ള യോഗ്യതയൊന്നും ഞങ്ങൾക്കില്ലേ. മാത്രമല്ല നിങ്ങൾക്ക് നല്ല അറിവും സംസ്കാരവും തലയ്ക്കകത്ത് കാര്യമായിട്ട് എന്തെങ്കിലും ഉള്ള ഒരു ബുദ്ധിജീവി പെൺകുട്ടിയെ നോക്കുന്നതായിരിക്കും നല്ലത്. ഞാനൊക്കെ സിലബസിലുള്ള വിഷയങ്ങളെ കുറിച്ച് മാത്രം വിവരമുള്ളൊരു സാധാരണ ടീച്ചറാ. നമ്മളെങ്ങ് വെറുതെ വിട്ടു. മലയാളത്തിൽ പറയാം, അല്ലെങ്കിൽ നീ ഇവിടുത്തെ തിരുവനന്തപുരത്തെ ഭാഷ പറയണം. ഇതിപ്പോ തിരുവനന്തപുരവും അല്ല, കാസർഗോഡും അല്ല, തമിഴാണോ അതുമല്ല, ഹിന്ദിയാണോ അതുമല്ല, തെലുങ്ക്. എന്റെ കൊച്ചു സ്കൂളിൽ പോയിരുന്ന അറബിയാ പറയുന്നത് എന്നൊക്കെ പറഞ്ഞു. എന്റെ കുഞ്ഞിക്ക് ഞാൻ പറഞ്ഞ നല്ലോണം തിരിയുന്നുണ്ട്. നീക്ക് എന്താ തിരിയുന്നുണ്ട്? എന്താ തിരിയുന്നില്ല? അവർക്ക് തിരിയുന്നില്ല. ഞാൻ പറഞ്ഞാലും നിങ്ങ എന്റെ പയ്യ വന്നിട്ടല്ലേ നിങ്ങ എന്നെ മംഗലം കഴിച്ചിട്ട് ഞാൻ നിങ്ങളെ പയ്യ വന്നിട്ടാ. എന്റെ പയ്യ എന്നെ മംഗലം കഴിക്കും, എന്നെ മംഗലം കഴിച്ചിട്ട് വന്നതല്ലേ ഞാൻ. വന്നിട്ട് എന്റെ വീട്ടിൽ ആരും അറിയാതെ ഇവരൊക്കെ കിഴിഞ്ഞിട്ട് പാഞ്ഞോളല്ലേ ഞാൻ. കിഴിഞ്ഞിട്ട് പാഞ്ഞ ഞാനൊരു കാര്യം പറയാം. ഇവർ എന്നോട് എന്റെ മുന്ന് തത്തയാ എന്നാണ് ഞാൻ തന്റെ മുന്ന് തത്തയത്. അയ്യോ, അങ്ങനൊന്നും വിചാരിച്ച് പറഞ്ഞല്ലെന്നേ. അയ്യോ, ഞാൻ എങ്ങനെ വിചാരിച്ചു പറഞ്ഞതാ? നിന്റെ പിഞ്ഞാണം പൊട്ടിത്തെറിച്ചുള്ള ബഹളവും കുപ്പിവിളക്കിലിങ്ങുന്ന പോലുള്ള ചിരിയും കുടമാളൂർ അമ്മയോടുള്ള ഈ അടക്കാപ്രേമൊക്കെ കണ്ടപ്പോ ഒരു രസം. വേറെ ജോലി വല്ലതും നോക്കുന്നുണ്ടോ? എവിടെ നോക്കാൻ? അയ്യോ, നോക്കുന്നുണ്ട്. ഞാൻ ഈ ബികോം ഫസ്റ്റ് ക്ലാസ് ആണ്. ഇതോടെ ഒന്ന് ചേർക്ക്. എന്ത്? ഇഫ് യു ലവ് മീ. ഇംഗ്ലീഷാ? ഇഫ് യു ലവ് മീ ഓൾസോ ഐ ലവ് ഇഫ് യു. മതി, കൂടുതൽ എഴുതി ചളവാക്കണ്ട എന്ന് സ്വന്തം രാജേട്ടൻ. രാജുവേട്ടൻ. ചിലപ്പോഴൊക്കെ രാവണ ഇവിടം എനിക്ക് ഇഷ്ടമാകുന്നുണ്ട്. ചിലപ്പോഴൊക്കെ നിന്നെ. എന്താണ് ഭൂഗർഭാറ? അതെ, ഭൂമിക്കുണ്ടാകുന്ന ഒരു തരം ഗർഭം.